ഹായ് അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. എത്ര ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിലും ഈ ഒരു റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്താൽ നല്ല അടിപൊളി ബിരിയാണി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 3 സവോള, മീഡിയം സൈസ് സവോള ചെറിയ പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഇതിനകത്ത് സവോള ഫ്രൈ ചെയ്താണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ സവോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നോക്കൂ, ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ചിക്കനാണ്, ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ പീസിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂടുതൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പച്ചമുളക് അരച്ചതും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഇട്ട് കൊടുക്കാം. പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി പകുതി നമ്മൾ 3 സവോളയല്ലേ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരുന്നത്, അതിനകത്തത്തെ പകുതി സവോളയാണ് ഫ്രൈ ചെയ്തെടുത്തത്. പകുതി നമുക്ക് ഗാർണിഷിന് വേണ്ടി ഉള്ളതാണ്. ബിരിയാണി ദമ്മിടുമ്പോഴൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് മല്ലിയില ഒരു പിടിയും പുതിന ഇല ഒരു പിടിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പം തന്നെ ഈ ചിക്കനിലേക്ക് മസാല നന്നായിട്ട് പിടിക്കണം. അപ്പോൾ അതുപോലെ രീതിയിൽ വേണം നമ്മൾ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് വയ്ക്കാം. അപ്പോൾ മസാലയൊക്കെ ചിക്കനിലൊന്ന് നന്നായിട്ട് പിടിക്കും. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് തൈരും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തൈരും കൂടെ ഒഴിക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് 3 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 1.5 കപ്പ് റൈസാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് 3 കപ്പ് വെള്ളം എടുത്തത്. അപ്പോൾ റൈസ് എടുക്കുന്ന ആ കപ്പിൽ തന്നെ വേണം വെള്ളം അളക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബേ ലീഫും പിന്നെ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തതും ഗ്രാമ്പൂ, ഏലക്ക, ചെറുജീരകം ഒരു ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് മൊത്തത്തിലായിട്ട് കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തു. ഈ ലെമൺ ജ്യൂസ് ഒഴിക്കുന്നത് നമ്മുടെ റൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പോകാതിരിക്കാനാണ്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നന്നായിട്ട് കഴുകി ഒരു 3 പ്രാവശ്യമെങ്കിലും കഴുകിയ റൈസ്, ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊന്ന് കുക്കായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായി, നമ്മൾ സവോള ഫ്രൈ ചെയ്ത എണ്ണയില്ലേ അതാണ്, അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കാഷ്യൂനട്ട് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ വേണം, ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ആ ചൂടെണ്ണയിലേക്ക് തന്നെ നമുക്ക് നേരത്തെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് ഇത് ഓയിലിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ സവോളയൊന്നും ഒത്തിരി നേരം വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഈ രീതിയിൽ ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി റെഡിയാക്കി കിട്ടും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഒരു 3/4 ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കോരി മാറ്റി വയ്ക്കുവാണ്. വെള്ളം ഒട്ടും ഇല്ലാതെ നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ചിക്കൻ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊരു 10-15 മിനിറ്റെങ്കിലും വേണം ഈ ചിക്കനൊന്നും കുക്കായിട്ട് കിട്ടാനായിട്ട്. ചിക്കനായതുകൊണ്ട് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്, അല്ലേ ചിക്കൻ്റെ അകമൊന്നും വേവത്തില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നേരത്തെ കോരി മാറ്റി വെച്ചിരുന്ന 3/4 ഭാഗം വെന്ത് മാറ്റി വെച്ചിരുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ റൈസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിന ഇല, മല്ലിയില ഒന്ന് അരിഞ്ഞതും കൂടെയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത ലെയർ റൈസ് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ റൈസ് ഇട്ടിട്ട് കാഷ്യൂനട്ടും ഓനിയൻ ഫ്രൈ ചെയ്തതും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിനു മുമ്പായിട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ ഇതിന് മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസിനൊക്കെ നമുക്ക് നല്ലൊരു നെയ്യുടെ ഫ്ലേവർ കിട്ടാൻ സഹായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ആവിയും കൂടെ കയറ്റുമ്പോൾ നല്ലതായിട്ട് നമുക്ക് റൈസിന് നെയ്യുടെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് മല്ലിയിലയും ഒനിയൻ ഫ്രൈ ചെയ്തതും കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒട്ടും ആവി വെളിയിൽ പോകാത്ത രീതിയിൽ ഒരു അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് ഒന്ന് കവർ ചെയ്തിട്ടാണ് ഞാൻ ഇത് അടച്ചു വെക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ എയർ വെളിയിലോട്ട് പോത്തുമില്ല. നല്ല ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ റൈസ് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വേവ് ആയിട്ടുണ്ട്. ആവിയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ റൈസ് ആ 3/4 ഭാഗം മാറി നല്ല ഫുൾ കുക്കായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. ഇതിൻ്റെ മസാലയാണ് ഏറ്റവും അടിപൊളി. അപ്പോൾ ഒട്ടും പണിയില്ല, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് എന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ഈ അതീസ് ടേസ്റ്റി കിച്ചൻ എന്ന് പറയുന്ന എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.